എല്ലാവർക്കും വാക്ക് വിത്ത് മീയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇവിടെ സമയമൊക്കെ മാറി ഞങ്ങളൊരു വാക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കയാക്കിംഗ് പോയ വീഡിയോയിൽ ഇവിടെ ഒരു ട്രെയിലുണ്ടെന്ന് പറഞ്ഞു. അതേ പാർക്കിൽ വേറെയും കുറേ ട്രെയിൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആ പാർക്കിലെ തന്നെ വേറൊരു ട്രെയിലാണ്. ഈഗിൾ ട്രെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. കണ്ട, നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണ്. കുറേ മരങ്ങളും ഒക്കെ ഉണ്ട്. ട്രെയിലൊന്നും അധികം ആളുകളൊന്നും ഇല്ല ഈ പാർക്കിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ട്രെയിലിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ. നടന്ന് വേണ്ട. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു സ്നേക്കിൻ്റെ ഡീറ്റെയിൽ ആണ്. ഇപ്പോൾ ഇതുവരെ സ്നേക്കിനെ ഒന്നും കണ്ടില്ല. അത് ഉണ്ട്, ചെറിയൊരു പേടിയില്ലാതില്ല. അപ്പോൾ കോൺ സ്നേക്കിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, റെഡ് ഓർ ഓറഞ്ച് വിത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്ഡ് ബെല്ലി. അപ്പോൾ ആ സ്നേക്കൊക്കെ ഇവിടെ കാണും. റെഡ് റാറ്റ് സ്നേക്ക് എന്നാണ് അതിൻ്റെ വേറെ പേര്. അപ്പോൾ അത് മരത്തിലൊക്കെ ക്ലൈംബ് ചെയ്തിരിക്കും എന്നാണ് പറഞ്ഞത്. അമ്മോ, പേടിയാകും. പോകുന്ന വഴിക്ക് വല്ലതും ഉണ്ടാവുമെന്തോ. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ നടക്കാം അല്ലേ? കാണില്ല എന്ന് വിശ്വാസത്തിൽ നടക്കാം. നമുക്ക് കേൾക്കാം അല്ലേ? ബേർഡ്സിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. ആരുമില്ല, അധികം ആളുകളൊന്നുമില്ല. നല്ല നേച്ചറിൻ്റെ സൗണ്ടാണ് മുഴുവൻ. പക്ഷികളുടെ, ഇടയ്ക്കിടയ്ക്ക് ചീവീടുകളുടെ സൗണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. ഉണ്ടോ, ഇവിടെ പുല്ല് വളർന്ന് നിൽക്കുന്നുണ്ടോ? എന്ത് രസമല്ലേ? നോക്കി, ഇത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള പുല്ലാണ്. ഉണ്ടോ? ഇത് കണ്ടോ? ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഇതുപോലെ ആനിമൽസിൻ്റെ ട്രാക്ക് കാണും. അപ്പോൾ അത് ഏത് ആനിമലാണെന്ന് അറിയാനുള്ളതാണ്. അപ്പോൾ മാനുണ്ട്, ബോബ് ക്യാറ്റ് ഉണ്ട്, ഒപ്പോസം, റക്കൂൺ. കണ്ടോ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആനിമൽസിനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഈ നടക്കുന്ന വഴികളിലൊക്കെ അവരുടെ ട്രാക്സ് കാണും. അങ്ങനെ നടന്ന് നമ്മളൊരു തുറസായ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് കണ്ടോ? അപ്പോൾ ഇതൊക്കെ അങ്ങ് മാറിയേ. ഇനിയിപ്പോൾ കുറച്ച് കണ്ടൽ കാടുകളൊക്കെയാണ്. കുറച്ച് വെള്ളമുള്ള സ്ഥലമാണ്. ഈ ബേർഡ്സിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. കാണാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ? നല്ല രസമുണ്ട്. രാവിലെ ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. ചെറിയ ചൂടുണ്ട്, ചെറിയൊരു തണുപ്പും ചെറിയൊരു ചൂടും ഒക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റാണ്. വാക്കിങ്ങിന് പറ്റിയൊരു ക്ലൈമറ്റാണിത്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലവുമാണ്. നിങ്ങൾക്ക് കണ്ടോ? അവിടെ ഫുള്ള് കണ്ടൽക്കാടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ കൂടെയാണ് അവർ ഈ മരം വെച്ചിട്ടുള്ള ഈ നടപ്പാത ഉണ്ടാക്കിയിരിക്കുന്നത്. ദൂരം നടന്ന് പിന്നെ ഇങ്ങോട്ടൊരു ടേണാണ്. അത് നമ്മൾ കണ്ടോ? അപ്പം ഇവിടെ കൊണ്ട് ഈ ട്രെയിൽ അവസാനിച്ചു. കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈഗിൾ ട്രെയിൽ? നല്ല രസമല്ലേ? കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഇനി അടുത്ത ട്രെയിലിലേക്ക് പോകാം. നിങ്ങൾ ഇവിടെ 3 ട്രെയിലുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അടുത്ത ട്രെയിൽ എന്താണെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ അടുത്ത ട്രെയിലിലെത്തി. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ട്രെയിലാണ്. ഓട്ടർ ട്രെയിൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ആ ട്രെയിൽ എങ്ങനെയുണ്ടെന്ന് കാണാം. മറ്റേ ഈഗിൾ ട്രെയിലിൽ കണ്ട പോലെ തന്നെ മരം കൊണ്ടുള്ള ഒരു നടപ്പാതയാണ് ആദ്യം.
ഇപ്പോൾ ഓട്ടർ ട്രെയിലിൽ കാണാൻ പറ്റുന്ന മൃഗങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഊഞ്ഞാലും ഇതിൻ്റെ അടുത്തുള്ള പിക്നിക് ടേബിളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് വീണ്ടും. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലെങ്കിൽ അത് കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒരു കയാക്കിംഗ് വീഡിയോ ആണ്. കയാക്കിംഗ് നല്ല രസമാണ്. അത് കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കാണാൻ കണ്ട. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. ഈ ലേക്കിലാണ് നമ്മൾ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് കയാക്കിംഗ് ചെയ്യുന്ന ആളുകളെ കാണാമെന്നറിയില്ല. പക്ഷേ എന്തായാലും നല്ലൊരു ക്ലൈമറ്റാണ്. ഒരുപാട് സൂര്യനൊന്നുമില്ല, ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താ പറയുക, വലിയ ചൂടില്ല, ചെറിയൊരു തണുപ്പുണ്ട്. അങ്ങനെ ഇവിടെയാണ് പിക്നിക് ടേബിൾ ഉള്ളത്. ഞാൻ വിചാരിച്ചു ഈ പിക്നിക് ടേബിളിൽ വന്നിരുന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുഖമായിട്ട് പോകാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രെഡും കുറച്ച് ആപ്പിൾ, ഓറഞ്ച് അങ്ങനെയൊക്കെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ട്രെയിലിൻ്റെ ബാക്കി കാണാം നമുക്ക്. മറ്റേ ട്രെയിൽ പോലെയല്ല, നിറച്ച് പുല്ലൊക്കെ ആയിട്ടുള്ള ട്രെയിലാണ് ഇത്. ഈ ട്രെയിലിൻ്റെ പേര് ഓട്ടർ ട്രെയിൽ എന്നാണ്. ഞാൻ പറഞ്ഞോന്നറിയില്ല മുമ്പേ. ഈ ട്രെയിലിൻ്റെ പേര് ഓട്ടർ ട്രെയിൽ എന്നാണ്. വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്നതിന് പകരം ഇതാകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് കൊറോണയുടെ പേടിയൊന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനൊരു വാക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ് രാവിലെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതെന്തായാലും നല്ലൊരു തീരുമാനമാണെന്നാണ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതുപോലെ എന്തെങ്കിലും ചെറിയ ട്രെയിൽസിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല റിഫ്രഷിംഗ് ആയിരിക്കും. ഒരുപാട് തിരക്കുമില്ല. അപ്പോൾ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നല്ല സുഖമാണ് നടക്കാൻ. അപ്പോൾ മക്കൾ രണ്ടുപേരും ഹസ്ബൻഡും കൂടെ പതുക്കെ പുറകെ വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ എന്നുള്ള ഇതിൽ നേരത്തെ ഇങ്ങ് പോന്നു. ചെറിയ ഒരു പേടി ഇല്ലാതില്ല, കാരണം ഒറ്റയ്ക്കാണ്. ട്രെയിലിങ്ങനെ നീണ്ട് കിടക്കുവാണ് കേട്ടോ. ഓരോരോ ചീവീടുകളുടെയൊക്കെ സൗണ്ട് പോലെ എന്തൊക്കെയോ സൗണ്ട് ഉണ്ട്. എവിടെ വരെ ചെല്ലും എന്നുള്ളത് നോക്കാം. എന്തായാലും ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. പക്ഷേ നമ്മളതൊന്നും കാര്യമാക്കാതെ മുമ്പോട്ട് പോവുക. എവിടെ വരെ എത്തുമെന്ന് കാണാം. ഇതുപോലത്തെ സ്നേക്കുകളാണ് ഇവിടെ കൂടുതലും കാണുന്നതെന്നാണ് പറയുന്നത്. ഈസ്റ്റേൺ കോറൽ സ്നേക്ക്. ഓക്കെ, അപ്പോൾ അത് പോയിസണസ് ആയിട്ടുള്ള സ്നേക്കാണിത്. പോകുന്ന വഴിക്ക് അതിനെയൊന്നും കണ്ടില്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം. അങ്ങനെ ഓട്ടർ ട്രെയിൽ നടന്ന് ഞാൻ എത്തിയത് ഒരു വലിയ ഓപ്പണിംഗ് ആണ്. അതൊരു വലിയ എന്താ പറയുക, ഒരു ഗ്രൗണ്ടിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഇത് തിരിച്ചു പോകണ്ട, നമുക്ക് വെളിയിലിറങ്ങി നമ്മൾ ഇനി വേണമെങ്കിൽ തിരിച്ചു പോയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇതിലേ തന്നെ നമ്മളുടെ കാറ് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് എത്താം. കണ്ടോ, ഞാൻ കാണിക്കാം ആ ട്രെയിൽ എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ട്രെയിലല്ല, ആ ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന്. അതിൽ ചെറിയ ചെറിയ ഷെൽറ്റേഴ്സ് ഉണ്ട്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്ന് പിക്നിക് ചെയ്യാൻ പറ്റുന്ന പോലെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഷെൽറ്റേഴ്സാണ്. പിന്നെ ഒരു സാൻഡ് കോർട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു പ്ലേ ഏരിയ കാണാം നിങ്ങൾക്ക് അവിടെ തന്നെ. ഇനി നമുക്ക് നമ്മുടെ പ്ലേ ഏരിയ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇത് ഡ്രിങ്കിങ് വാട്ടറാണ്. ഈ പ്ലേ ഏരിയയിൽ വേറൊരു കാര്യം ഞാൻ കണ്ടത്, ഒരു ചെറിയൊരു ബോക്സ് പോലെ അവിടെ ടേക്ക് എ ബുക്ക് ലീവ് എ ബുക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ബുക്സ് ഒന്ന് നമുക്ക് എടുക്കാം. പകരം നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും പഴയ ബുക്സ് അവിടെ വെക്കുക.
അപ്പോൾ അതൊരു നല്ല കോൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. ടേക്ക് എ ബുക്ക്, ലീവ് എ ബുക്ക്, അങ്ങനൊരു കോൺസെപ്റ്റ്. അപ്പോൾ ഇന്നത്തെ വാക്കിംഗ് ഇവിടെ പ്ലേ ഏരിയയോടെ അവസാനിച്ചു. 2 ട്രെയിൽ ഞങ്ങൾ കവർ ചെയ്തു. എല്ലാവരും ഒരുവിധമൊക്കെ തളർന്നു തുടങ്ങി. 11 മണി കഴിഞ്ഞു ഇവിടെ. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഫ്രഷായി ലഞ്ചൊക്കെ കഴിച്ചു ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.